കാഹളമുയരുന്നു വാനമേഘങ്ങളിൽ, പിറവിതൻ സന്ദേശം സ്വർഗീയ ദൂതരാൽ. പിറവി 14-ാം ദിവസം. സ്വച്ഛതയാർന്ന ഒരു തെളിനീരരുവി പോലെ ഈ ലോകമെങ്ങും രക്ഷകന്റെ പിറവിയുടെ സന്ദേശം ഒഴുകിപ്പടരുകയാണ്. കോരിച്ചൊരിയുന്ന മഞ്ഞിൻ കണങ്ങൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ മൂടി നിൽക്കുന്ന സമയത്ത് ബത്ലഹേമിലേക്ക് നമുക്കും ഒന്ന് കടന്നിയല്ല. പാരിന്റെ നാഥനായി ആ പുൽക്കൂട്ടിൽ കഴിയുന്ന ദിവ്യശിശുവിനെ നമുക്കും ഒന്ന് കണ്ടു വണങ്ങിയിടാം. സർവ്വലോകങ്ങളും കാത്തു ഭരിക്കുന്ന സ്വർലോക താതന്റെ പുത്രനാണവൻ. അവൻ്റെ കൺമുൻപിലേക്ക്, അവൻ്റെ സമീപത്തേക്ക് നമുക്ക് കടന്നെത്തി നമ്മുടെ ഹൃദയമാകുന്ന കാണിക്ക, വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും നൈർമല്യത്തിൻ്റെയും ഹൃദയം അവന് കാണിക്കായിട്ട് സമർപ്പിക്കാം. അവൻ്റെ കാൽത്താരിൽ നമുക്ക് ചുംബിക്കാം. ഏറ്റവും സന്തോഷത്തിൻ്റെ ഉടമകളായ, സന്തോഷത്തിൻ്റെ ഹൃദയത്തിനുടമകളായ മനുഷ്യരായി നമുക്ക് മാനവരക്ഷയേകാൻ മണ്ണിൽ പിറന്ന ആ ദിവ്യകുമാരൻ്റെ കടാശം സ്വന്തമാക്കാം. സ്വച്ഛതയാർന്നൊരു തെളിനീരിനരുവി പോൽ ഒഴുകിപ്പടരുന്നു പിറവിതൻ സന്ദേശം, കോരിച്ചൊരിയുന്ന മഞ്ഞിൻ കണങ്ങളാൽ പൊന്നാട നെയ്യുന്നു സൃഷ്ടപ്രപഞ്ചവും. സ്വച്ഛതയാർന്നൊരു തെളിനീരിനരുവി പോൽ ഒഴുകിപ്പടരുന്നു പിറവിതൻ സന്ദേശം, കോരിച്ചൊരിയുന്ന മഞ്ഞിൻ കണങ്ങളാൽ പൊന്നാട നെയ്യുന്നു സൃഷ്ടപ്രപഞ്ചവും. ബത്ലഹേം തന്നിലായി പോകാം നമുക്കൊന്ന്, പാരിന്റെ നാഥനെ കണ്ടു വണങ്ങിടാം. സർവലോകങ്ങളും കാത്തു ഭരിക്കുന്ന സ്വർലോകനാഥന്റെ പുത്രനല്ലോ ഇവൻ. ബത്ലഹേം തന്നിലായി പോകാം നമുക്കൊന്ന്, പാരിന്റെ നാഥനെ കണ്ടു വണങ്ങിടാം. സർവലോകങ്ങളും കാത്തു ഭരിക്കുന്ന സ്വർലോകനാഥന്റെ പുത്രനല്ലോ ഇവൻ. കാണിക്കയേകിടാം, കാൽത്താരിൽ മുത്തിടാം, ആനന്ദ കുന്തില മാനസരായിടാം. മാനവരക്ഷയ്ക്കായി മണ്ണിൽ പിറന്നവൻ, ദിവ്യകടാശം ചൊരിയട്ടെ നമ്മിലും. കാണിക്കയേകിടാം, കാൽത്താരിൽ മുത്തിടാം, ആനന്ദ കുന്തില മാനസരായിടാം. മാനവരക്ഷയ്ക്കായി മണ്ണിൽ പിറന്നവൻ, ദിവ്യകടാശം ചൊരിയട്ടെ നമ്മിലും.